తిక్కుంటది పెచ్చుంటది ഇത് ട്രൂ ലവ് തന്നെ. എന്തിനാ നീ കിടന്ന് കരയണേ? പ്ലസ് ടു കഴിഞ്ഞ് CA എടുക്കണോ, CMA എടുക്കണോ, HSC എടുക്കണോ, CS എടുക്കണോ, ആകെ കൺഫ്യൂഷനാ. അപ്പൊ നീ ട്രിപ്പിൾ സീക്രട്ട് എക്സാം എഴുതിയില്ലേ? ഇല്ല, അത് മിസ്സായി പോയി. എന്നൊരു സർപ്രൈസ് ഉണ്ട്. എന്താ? ഈ വരുന്ന മെയ് 19 ട്രിപ്പിൾ വീണ്ടും സീക്രട്ട് എക്സാം കണ്ടക്ട് ചെയ്യുന്നു. എവിടെ വെച്ച്? കാലിക്കറ്റ്, കൊച്ചി, കോട്ടയം, ട്രിവാൻഡ്രം ട്രിപ്പിൾ 4 സെന്ററുകളിലും ഒരേ സമയത്ത് എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എന്നാ ഇത്തവണ പൊളിക്കും. എന്നാ ഇത്തവണ മിസ്സാക്കണ്ട, വേഗം പോയി രജിസ്റ്റർ ചെയ്തോ. വണ്ടി എടുക്കാ.